ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് തളിക്കുളത്തിൻ്റെ നേതൃത്വത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചു. തൃപ്രയാർ സെൻട്രൽ ജുമാ മസ്ജിദ് ഖത്തീഫ് AS അബ്ദുറഹ്മാൻ റംസാൻ സന്ദേശം നൽകി. തൃപ്രയാർ കപിലാശ്രമ മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി, കവി കെ ദിനേശ് രാജ എന്നിവർ മുഖ്യാതിഥികളായി. 30 വർഷമായി റംസാൻ നോമ്പെടുക്കുന്ന പുഷ്പമണി കരുവത്ത്, 11 വർഷമായി നോമ്പനുഷ്ഠിക്കുന്ന സുമ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുൾ അസീസ് തളിക്കുളം, ബൈജു കരുവത്ത്, താജുദ്ദീൻ പണിക്ക് വീട്ടിൽ സഗീർ ജമാൽ ബക്കർ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 22 വർഷമായി നോമ്പുതുറക്കൊപ്പം റംസാൻ കിറ്റ് വിതരണം, നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ വിവിധങ്ങളായ സഹായങ്ങളാണ് അബ്ദുൾ അസീസ് തളിക്കുളത്തിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാറുള്ളത്. അതിനനുസരിച്ച് മാറുന്നില്ല അവർ എന്നൊക്കെയല്ലേ ആക്ഷേപം പറയാം. അങ്ങനെ പറയാം, എനിക്കെന്താ കാരണം, ഞാൻ കൊണ്ടുനടക്കുന്നത് എന്ത് അനുഷ്ഠാന, ഏറ്റവും പൗരാണികമായൊരു അനുഷ്ഠാന ക്രമങ്ങളും വിശ്വാസ ക്രമങ്ങളല്ലേ നമ്മൾ കൊണ്ടു നടക്കണേ. അപ്പം അത് കാരണം അതൊന്നുമല്ല പ്രശ്നം. നമ്മൾ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് അങ്ങനെയുള്ള മാറ്റങ്ങൾ വേണ്ടി വരിക. ഞങ്ങളിങ്ങനെയല്ല എന്ന് തെളിയിക്കേണ്ടത് എന്ന് പറയാൻ ഇപ്പം സാധിക്കുക മുസ്ലിങ്ങൾക്കാണ്. ഇവിടെ അങ്ങനത്തെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചെറുതായാലും ഒരു സംഗതി പ്രവർത്തനം അതിന് ആളുകളുടെ എണ്ണത്തിൻ്റെ വലുപ്പവും ചെറുപ്പവും ഒന്നും അല്ലല്ലോ. നിങ്ങൾ കുറച്ച് പേരുണ്ടാവുള്ളൂ, നമ്മൾ കുറച്ച് ആൾക്കാരെ ഇവിടെ കൂടിയിട്ടുള്ളൂ, കേൾക്കുന്ന ആൾക്കാരുള്ളൂ. ആളുകളുടെ എണ്ണം കുറവായാലും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിലപാട്, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിശ്വാസക്രമം, ഒരു മാനവികത, അത് ലോകത്തിലെ എല്ലാ നുണയെക്കാട്ടിലും ശക്തമായ ഒന്നാണ്.